ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വെൽ പേപ്പർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല അടിപൊളി ഐറ്റം ആയിട്ടാണ്. ഇതിൻ്റെ പേര് ബ്രെഡ് ചിക്കൻ ഇഡ്ലി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മളെ ബ്രെഡ് ചിക്കൻ ഇഡ്ലി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ നോക്കാം. 3 മുട്ട, ഒരു വലിയ സ്പൂൺ മൈദ, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു ആവശ്യത്തിൻ്റെ ഉപ്പ്, ചിക്കൻ മസാല, 5 സ്ലൈസ് ബ്രെഡ്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല്. ഇനി നമുക്ക് ചിക്കൻ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടു. ഇനി ഇത് വഴന്ന് വരുമ്പം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇടാം. ഇവ നന്നായി ഒന്നും കൂടി വഴറ്റുക. ഇവ നന്നായി വഴന്ന് വരുമ്പം ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇവ വീണ്ടും നന്നായി വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല, മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഫ്രൈ ചെയ്ത ചിക്കനാണ് ഇത്. ഇപ്പം നമ്മുടെ മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മേലെ മല്ലിയില വിതറി കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് ഇഡ്ഡലിയാണ്. അതിന് നമുക്ക് എന്താ ഉണ്ടാക്കുന്നത് നോക്കാം. അത് എടുത്തു വെച്ചിരിക്കുന്ന 3 മുട്ട ഒരു മിക്സിയുടെ ജാറിൽ പൊട്ടിച്ചു വയ്ക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. 1 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. മുട്ടൻ്റെ മണം മാറാൻ വേണ്ടിയിട്ട് 1 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിൻ്റെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് അടിച്ചിട്ട് വരാം. ഇപ്പം നന്നായി അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ദോശമാവിൻ്റെ അതേ പരുവത്തിലായി. ഇനി നമുക്ക് ഇഡ്ലി ചുട്ടെടുക്കാൻ ഞാൻ ഇഡ്ലി പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെള്ളം ഒഴിച്ചു അതിൻ്റെ തട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവി നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇവ എല്ലാ തട്ടിലും ഒഴിച്ചതിന് ശേഷം നമ്മുടെ മസാല നമുക്ക് ഇട്ട് നന്നായിട്ട് ഫില്ല് ചെയ്യാം. ഇങ്ങനെ അടുത്ത തട്ടും നമുക്ക് ഇതുമാതിരി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ തട്ടും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി 10 മിനിറ്റ് ഇത് മൂടി സ്റ്റീം ചെയ്യാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.